ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വെള്ളം നമ്മുടെ വസ്ത്രം അഴുക്ക് പിടിച്ചത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തപ്പോൾ ഒരു കാര്യമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല നന്നായിട്ട് കോളറിൻ്റെ അവിടെ നല്ല അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കിയ ഒരു ഇതാണ്. അപ്പോൾ കോളറിൻ്റെ അവിടെ നല്ല അഴുക്കുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ കളഞ്ഞെടുക്കാം എന്നൊരു വീഡിയോ കണ്ടു ഞാൻ. അതുകൊണ്ട് എന്നാൽ പിന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഓർത്ത് ഞാനൊന്നൊരു വീഡിയോ എടുത്തു സക്സസ് ആവുമോ നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ബക്കറ്റ് എടുത്ത് വെച്ചിട്ട് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഷർട്ട് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 1-2 സ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് സോപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് തിളച്ച് കുറച്ച് ചൂട് കൂടുതലുള്ള വെള്ളം തന്നെ എടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ല നന്നായിട്ട് എനിക്ക് പൊള്ളുകയും ചെയ്തു സംഭവം. അപ്പോൾ എന്നിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുക. ഉപ്പിട്ടിട്ടുണ്ട്, സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്, വിനീഗർ ഇട്ടിട്ടുണ്ട്, സോപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഷർട്ട് അതിലേക്ക് മുക്കി വെക്കാനാണ് അവർ പറഞ്ഞത്. അപ്പോൾ 1 മണിക്കൂർ മുക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതേ ഫസ്റ്റ് കോളറിൻ്റെ ഭാഗം തന്നെ അതിലോട്ട് ഇടുന്നുണ്ട്. കാരണം നന്നായിട്ട് അഴുക്ക് വന്നിരിക്കുന്നത് കോളറിൻ്റെ ഭാഗത്ത്, ബാക്കി പോർഷനിലൊന്നും അഴുക്ക് അങ്ങനെയില്ല. അപ്പോൾ ആ ഭാഗം ആദ്യം നന്നായിട്ടൊന്ന് മുക്കി, അതിനുശേഷം നമുക്ക് ബാക്കി സ്ലീവിൻ്റെ ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മുക്കിയിട്ട് നമുക്ക് ചൂട് നല്ല ചൂടുണ്ട്, വെള്ളം അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പം നമുക്കൊന്ന് മുക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതേ മുക്കി വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു മണിക്കൂർ അതങ്ങട് അതിൻ്റെ വഴിക്കങ്ങ് നമുക്ക് വിടാം. നമുക്കൊന്നും ചെയ്യേണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർ പറഞ്ഞ പോലെ നമുക്ക് നോക്കാം, നല്ല ക്ലീൻ ആയാൽ നമുക്ക് നോക്കാം. അപ്പം ഞാൻ ദേ എടുക്കണുണ്ട് സംഭവം നോക്കി നോക്കാം. അപ്പോൾ ഇത് ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്, അല്ലാണ്ട് ഒന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ ഒന്ന് ഉരച്ച് നോക്കാം നമുക്ക്. കാരണം ഇനി നമുക്കത് സോപ്പ് ഇടേണ്ട ആവശ്യമില്ല, കാരണം നന്നായിട്ട് സോപ്പുണ്ട്, പതഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ വീണ്ടും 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 സോപ്പ് ഇട്ടിട്ട് ആക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു മാറ്റമേ ഉള്ളൂ, കോളറിൽ അഴുക്ക് അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ സോപ്പ് വീണ്ടും സോപ്പ് ഇടേണ്ട, കാരണം അത്രയ്ക്കും സോപ്പ് പതേ നിൽക്കുന്നതുകൊണ്ട് അതിൽ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒരു ബ്രഷ് എടുത്തൊന്ന് ഉരയ്ക്കാൻ പോകും. ഇനിയിപ്പോൾ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതിൻ്റെ സ്ട്രോങ് കുറവോട് കല്ലില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ബ്രഷ് എടുത്തിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. നോക്കി നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ള. അപ്പോൾ ഒരു രീതിയിലും അതങ്ങോട്ട് പോകുന്നില്ല സംഭവം. അപ്പം ഞാൻ ഇതിങ്ങനെ എങ്ങനെ അലക്കുന്നു ഓർത്തിട്ട് എനിക്കറിയാം ക്ലോറോക്സ് ഇട്ട് കഴിഞ്ഞാൽ പോകുന്ന എനിക്കറിയാം. പക്ഷേ ക്ലോറോക്സ് നമുക്ക് തുണിക്ക് ചെറിയൊരു നല്ല തുണിയൊക്കെ ഡാമേജ് വരും, ചെറിയൊരു ഡാമേജ് വരും. പ്രത്യേകിച്ച് ഇത് വെള്ളയായതുകൊണ്ടും നല്ല ഷർട്ട് ആയതുകൊണ്ടും അത് ഡാമേജ് വരും. അതുകൊണ്ടാണ് ഞാൻ ക്ലോറോക്സ് ഇടാത്തത്. പക്ഷേ വേറെ എന്തെങ്കിലും കണ്ടോ, ഒട്ടും തന്നെ ശരിയാക്കില്ല. അപ്പം നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. കാരണം ഞാനൊരു വീഡിയോ കണ്ട് സക്സസ്, അവർക്ക് സക്സസ്സായി പറഞ്ഞിട്ട് നമുക്ക് സക്സസ് ആയില്ല. അപ്പോൾ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. താങ്ക്.